ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ബാറ്റിൽ ഓഫ് ചിൻസുറ 1759 ഈ യുദ്ധം നടന്നത്. ഇതിനെ ബാറ്റിൽ ഓഫ് ഹ്യൂഗ്ലി, ബാറ്റിൽ ഓഫ് ബെഡേറ എന്നും അറിയപ്പെടുന്നു. കഴിഞ്ഞ ലെക്ചറിൽ നമ്മൾ ബാറ്റിൽ ഓഫ് പ്ലാസിയെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ ആ യുദ്ധത്തിൻ്റെ അവസാനം സിറാജുദ്ദവളെ വധിച്ചതിന് ശേഷം, ചതിയിലൂടെ വധിച്ചതിന് ശേഷം മിർ ജാഫർ പുതിയ ബംഗാളിൻ്റെ നവാബായി. അദ്ദേഹം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിൽ വെറുമൊരു പപ്പറ്റായിരുന്നു. നവാബ് എന്നൊരു പദവി മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പക്ഷേ അതിൻ്റെ അധികാരങ്ങളും എല്ലാം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യയുടെ കയ്യിലായിരുന്നു. ഇതിൽ കുപിതനായ മിർ ജാഫർ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി ചേർന്ന് ഒരു പ്ലോട്ട് തയ്യാറാക്കി. അതായത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ബംഗാളിൽ നിന്നും തുരത്തി സ്വന്തം അധികാരം ഉറപ്പിക്കാൻ. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ഈ യുദ്ധത്തിൽ നയിച്ച കേണൽ ഫ്രാൻസിസ് ഫോർഡയുടെ മുന്നിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അതിദയനീയമായി പരാജയപ്പെട്ടു. ഇങ്ങനെ ഒരു ട്രച്ചറസ് പ്ലാൻ ഉണ്ടാക്കി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ പ്രവർത്തിച്ചതുകൊണ്ട് മിർ ജാഫറിനെ മാറ്റി അദ്ദേഹത്തിൻ്റെ മരുമകനായ മിർ കാസിമിനെ പുതിയ ബംഗാളിൻ്റെ നവാബായി നിയമിച്ചു.